وعليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أفضل رسول الله وعلى آله وصحبه أجمعين اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد بهمان وسنيح نرنا وهذه نعمة إسلامية كلاس روم إلى مهتايا إبارس بغروب رولة شبدا سرويكنا سادة بيناله പണ്ഡിത മഹത്തുക്കളെ മുത്തുമൗലാന പ്രണയിക്കുന്ന മൗലാന ആശിക്കങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും ഖൈറിനെ പ്രദാനം ചെയ്യട്ടെ. ഇഖ്ലാസും ഖുശുഉവും തഖ്വയും ഈമാനുമുള്ള യഥാർത്ഥ റബ്ബിന്റെ അടിയാറുകളിൽ നമുക്ക് അല്ലാഹു സ്ഥാനം നൽകട്ടെ. മരിക്കുമ്പോൾ തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്ത പരിപൂർണ മുഅ്മിനായി അവന്റെ തൗഹീദിന്റെ മന്ത്രം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ഉച്ചരിച്ച് സ്വർഗം കണ്ട് പുഞ്ചിരിയോടെ വിട പറയാനുള്ള ഔദാര്യം ഖാലിക്കും റാസിഖുമായ റബ്ബ് മൗലാന്റെ കൃപ കൊണ്ട് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അമീൻ. ബിഹഖി നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫായ തിരുനബിയുടെ പേരിൽ അവിടത്തേക്ക് ഒരു സ്വലാത്ത് ചൊല്ലി ഒരു പ്രാരംഭ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ മുബാറക്കായ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് തസവുഫ് സംബന്ധമായിട്ടുള്ള തൊലിയത്ത് സംബന്ധമായിട്ടുള്ള അറിവുകൾ മഷായിഖിനെ കുറിച്ച് കൂടുതൽ അറിവുകളൊക്കെ നമുക്ക് അൽഹംദുലില്ലാ ഒരുപാട് മാന്യ വ്യക്തിത്വങ്ങളുടെ ഇടപെടലിലൂടെ നമുക്ക് ഗ്രഹിക്കാൻ സാധ്യമായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഏവർക്കും മഷായിഖിന്റെ ഖദമിൽ വസീലാകണ തൗഫീഖ് അനുഗ്രഹിക്കട്ടെ എന്ന് കൂടെ ദുആയിൽ കൂട്ടിച്ചേർക്കുക. പവിത്രമായ റമദാൻ 17 അഥവാ ബദർ ദിനം ആ ദിവസത്തിലാണ് നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ബദരീങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ബദർ മൗലൂദും ബദർ കാവ്യങ്ങളും ബദരീങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ബഹുമാനിച്ചുകൊണ്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്ത വ്യക്തിത്വങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പരിശുദ്ധവും പരിപാലനമായ സഹാബുൽ ബദരീങ്ങളെ റബ്ബിന്റെ സമക്ഷത്തിലേക്ക് തവസ്സൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക എന്നുള്ള കർത്തവ്യമാണ് ഇപ്പം നമ്മളിലുള്ളത്. പരിശുദ്ധമായ പ്രാർത്ഥനകളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ബദരീങ്ങളെ അനുസ്മരണം ഈ പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുകയുണ്ടായി. പറഞ്ഞു തന്ന അദ്ദേഹത്തിന്റെ എളിമിൻ അള്ളാഹു ബറക്കത്ത് നൽകുകയും ശ്രവിച്ച നമുക്ക് കൂടുതൽ കൂടുതൽ ബദരീങ്ങളോട് ഇഷ്ക് അധികരിക്കാനുള്ള ഒരു സബബായി അള്ളാഹു അതിനേക്ക് അംഗീകാരം നൽകുകയും ചെയ്യട്ടെ. അമീൻ. ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാവ് പഠിപ്പിച്ചു തന്നത് ബദരീങ്ങൾ അള്ളാഹുവിന്റെ സമക്ഷത്ത് സമുന്നതരാണ്. അവരുടെ നാമകിരണങ്ങൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അത് തട്ടുകയില്ല എന്നാണ്. ഇത് തന്നെയാണ് മഹാന്മാരായിട്ടുള്ള മഷായിഖുമാർ വിശേഷം നമ്മുടെ മൗലയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മൗല പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ബദർ ധാരാളം ചൊല്ലിയിരുന്നു എന്നും ബദരീങ്ങളുടെ ആണ്ട് വരുന്ന സമയത്ത് യാസീൻ ഓദാൻ അതല്ലെങ്കിൽ ബദരീങ്ങളുടെ പേരിൽ ആണ്ട് നിർവഹിക്കാൻ ചേരിനെ കൊടുത്തിരുന്നു എന്നെല്ലാം നമ്മുടെ പണ്ഡിതന്മാരിൽ നിന്നും ശ്രവിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പാത പിൻവറ്റുള്ള തോഫീക്ക് ഔദാര്യം പടച്ച റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും അവന്റെ ഹക്കും കൊണ്ട് നൽകി അനുഗ്രഹിക്കട്ടെ. അമീൻ. അള്ളാഹുവിന്റെ അവിഗതിൽ സമുന്നതരാണ് ബദരീങ്ങൾ എന്ന് അള്ളാഹിന്റെ ഹബീബ് പഠിപ്പിച്ചതിനുള്ള കാരണം ഒന്ന് ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്കുള്ള തവക്കുലായിരുന്നു. മറ്റൊന്ന് അള്ളാഹിന്റെ ഹബീബിനോട് ആത്മാർത്ഥമായി മുത്ത് ഹബീബിനെ ഹൃദയത്തിന്റെ ഉള്ളിൽ കുടിയിരുത്തിക്കൊണ്ട് ഹബീബിനോട് അടങ്ങാത്ത പ്രണയവുമായിരുന്നു. ശുദ്ധമാക്കപ്പെട്ട നമ്മുടെ ദീൻ ഇസ്ലാമിൽ പ്രണയത്തിന് വലിയ സ്ഥാനമാനങ്ങളുണ്ട്. എല്ലാം ഇഷ്ക് കൊണ്ട് എവിടെയും വിജയിച്ചിട്ടുള്ളൂ. സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുന്നവരാണ്. പ്രശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ കഹ്ഫിൽ പരാമർശിക്കപ്പെട്ട ഫിത്മീർ എന്ന് പറയപ്പെടുന്ന ആ നായ അതിനിക്ക് അള്ളാഹു സ്വർഗം നൽകിയതും ഇഷ്കിന്റെ പേരിലാണ്. നമ്മള് പരിപൂർണമായിക്കൊണ്ടും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കേണ്ടതുപോലെ ഹൃദയത്തില് ആഴത്തില് നമ്മൾ പ്രണയിച്ചു കഴിഞ്ഞാൽ എവിടെയും നമുക്ക് പരാജയം ഉണ്ടാവുകയില്ല. അതേ രൂപത്തില് റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് ഹബീബ റസൂലുള്ളാഹിയെ എല്ലാ നിലക്കും ആത്മാർത്ഥമായി പ്രണയിച്ചു ആർത്തിരമ്പി വരുന്ന തിരമാലകളിലേക്ക് എടുത്തു ചാടാൻ പറഞ്ഞാൽ പോലും എടുത്തു ചാടും എന്ന് ബദരീങ്ങൾ മുത്ത് ഹബീബിനോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്രത്തോളം ഹബീബിനോടുള്ള പ്രണയമാണ് അവർ പ്രകടമാക്കിയിരുന്നത്. അടിസ്ഥാനത്തിലാണ് അത്രയും പോലീഷിയാക്കപ്പെട്ട വ്യക്തിത്വങ്ങളായി അൽഹംദുലില്ലാ ബദരീങ്ങൾ മാറപ്പെട്ടിട്ടുള്ളത്.
കൂടുതൽ സംസാരിച്ച് സമയം മുദ്രാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരും മനസ്സിലാക്കി വെച്ചതുപോലെ തന്നെയാണ് ബദരീങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് ഒരുപാട് സ്ഥാനമാനങ്ങൾ കൈപ്പറ്റിയവരാണ്. അവരെ ഉദ്ധരിച്ചു കൊണ്ട് ദുആർന്നാൽ ദുആക്ക് ഉത്തരം തരിക തന്നെ ചെയ്യും പടക്കറബ്ബു എന്ന് മുസ്തഫായെ തിരിഞ്ഞു പഠിപ്പിച്ചെന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അള്ളയിലേക്ക് ബദരീങ്ങളെ തവസ് ചെയ്തുകൊണ്ട് ദുആർക്കാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഹൃദയം വിശാലമാക്കി തരട്ടെ. ബദരീങ്ങളെ കുരുത്തവും പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, ഇപ്പൊ എല്ലാവരും ബദരീങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധമായിട്ടുള്ള അസ്മാഉൽ ബദർ ധാരാളം ചൊല്ലുന്നുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട മജ്ലിസിന്നൂർ എന്ന പേരിൽ പരിശുദ്ധവാന്മാരാക്കപ്പെട്ട ബദരീങ്ങളുടെ ഗദ്യങ്ങളാൽ കോർവ ചെയ്യപ്പെട്ട ബദരിയത്തിൽ മംഗൂസ എന്ന് പറയപ്പെടുന്ന അസ്മാഉൽ ബദർ പാരായണം ചെയ്ത് തുടങ്ങിയപ്പോ ഇതുവരെ നമ്മൾ കേട്ട് അല്ലെങ്കിൽ പറഞ്ഞു ശീലിച്ച മാറാവ്യാധി രോഗങ്ങളായ ക്യാൻസറും എയ്ഡ്സും ബ്രെയിൻ ട്യൂമറും ഡയാലിസിസ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള രോഗങ്ങളും മജ്ലിസിനോട് പാരായണം ചെയ്ത അതിനെ അസ്മാഉൽ ബദർ പാരായണം ചെയ്ത് ദുആ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മാറാത്ത രോഗങ്ങൾ ഒന്നും ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് സാക്ഷ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. എത്രയെത്ര വേദനിക്കുന്ന കുടുംബങ്ങൾക്ക്, വേദനിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക്, നടക്കാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, സംസാര ശക്തിയില്ലാത്ത, ഒട്ടനവധി രോഗശൈലി കിടക്കുന്ന എത്രയോ വ്യക്തിത്വങ്ങൾക്ക് അൽഹംദുലില്ല പരിശുദ്ധമാക്കപ്പെട്ട ബദരീങ്ങളുടെ നാമകിരണങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളയോട് ദുആ ചെയ്തിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. വാട്സപ്പ് ആയതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ദീർഘിപ്പിച്ച് പറയുകയല്ല, ഓരോരുത്തർക്കും അനുഭവങ്ങൾ ഉണ്ടാവാം. ബദരീങ്ങളെ മുറുകെ പിടിക്കാനാണ് നമ്മുടെ മഷായിഖ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അതനുസരിച്ചുകൊണ്ട് ജീവിക്കുക. നാദിൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് ബദരീങ്ങളെ ഫാത്തിഹ കൂടെ ഓടി നമുക്ക് ദുആർക്കാം. സർവാധിരാജനായ റബ്ബ് നമ്മുടെ ഹൃദയത്തെ ഈമാൻ കൊണ്ട് ആവരണം ചെയ്ത് അതിലേക്ക് തഖ്വ അനുസൃതമായ ജീവിതം അടുത്തുയർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽ ഫാത്തിഹ. ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم إنا نسألك يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام لا إله إلا أنت سبحانك إني كنت من الظالمين. റഹ്മാനും റഹീമും രക്ഷകനും സംരക്ഷകനും ഉടമസ്ഥനും ജഗനിയന്താവുമായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട ബദരീങ്ങളുടെ ദിനമാണല്ലോ റബ്ബേ ഇന്ന്. ഹബീബ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാവ് പഠിപ്പിച്ചു തന്ന ബദരീങ്ങളെ നിന്റെ സവിധത്തിൽ സമുന്നതരാണെന്ന് പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബദരീങ്ങൾ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് റബ്ബേ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ ബദരീങ്ങൾ ഒരുപാട് അനുസ്മരിച്ചിട്ടുണ്ട്. ബദരീങ്ങളുടെ പേരിൽ പരിശുദ്ധമായ ഖുർആൻ സൂക്തങ്ങൾ പാരായണം ചെയ്തിട്ടുണ്ട്. എല്ലാം നീ സ്വീകരിക്കണമേ അല്ലാഹ്. ഞങ്ങളുടെ ഹബീബായ മുഹമ്മദ് മുസ്തഫ, ഒന്നാമത്തെ ബദരിയായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപ്പാപ്പാടത്തിൽ റൗളയിലേക്ക് നീ എത്തിക്കണമേ റബ്ബേ. ഞങ്ങളുടെ ഹബീബിന്റെ പേരിൽ സദാസമയം നീ സ്വലാത്തും സലാമും വർഷിച്ചുകൊണ്ടേയിരിക്കണമേ റബ്ബേ. ഞങ്ങളുടെ ഹബീബെ ഞങ്ങൾ കണ്ടിട്ടില്ല റഹ്മാനെ. ഞങ്ങൾ റൂഹ് പിരിയുന്നതിന് മുമ്പ് മുത്ത് ഹബീബിനെ ഒരു നോക്കെങ്കിലും ഞങ്ങൾക്ക് നീ ഷെയ്ഖ് എന്ന കണ്ണാടിയിലൂടെ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ ഹബീബിന്റെ റൗളയിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരണോട്ടോ റബ്ബേ. ഹബീബിനെ കാണാതെ ഞങ്ങളുടെ റൂഹെ നീ പിടിക്കല്ലേ റഹ്മാനെ, പിടിപ്പിക്കല്ലേ അല്ലാ. കുറച്ചോനെ പരിശുദ്ധമായും നിന്റെ കഴബാലയും കൺകുളിക്ക് കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണേ അല്ലാ. നമുക്ക് പോലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും നിർവഹിക്കാനുള്ള ഔദാര്യം കൂടെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഖാലിക്കും റാസിക്കുമായ റബ്ബേ, അതുപോലെ ഞങ്ങൾ പാരായണം ചെയ്തതും പറഞ്ഞതും കേട്ടതും എല്ലാം ബദരീങ്ങള് മഹാന്മാരായ പോരുഷരുടേതായ ബദരീങ്ങളെ തിരുഹമറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ബദരീങ്ങളെ ദറജ നീ ഉന്നതിൽ നിന്നും ഉന്നതിലേക്ക് ഉയർത്തി പഠിച്ചോനെ അവരെ കുരുത്തവും പൊരുത്തവും ഞങ്ങൾക്ക് നീ തരേണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ പവിത്രമായിട്ടുള്ള ഞങ്ങൾ ഓതിയ ഖുർആൻ സൂക്തങ്ങൾ മഷായിഖിന്റെ തിരുസവിധത്തിലേക്ക് എത്തിക്കണേ അല്ലാ. വിശേഷം ഞങ്ങളെ മൗലാന്റെ ഹമറത്തിലേക്കും മഷായിഖിന്റെ കഹമറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവരൊക്കെ ദർജകൾ നീ ഉള്ളതിനേക്കാൾ ഉന്നതിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കണേ റബ്ബേ. അവരെ കദമ്പിൽ ഞങ്ങളെ വാസലാക്കി തരണോട്ടോ റബ്ബേ.
ഞങ്ങളെ ഈ സംസാരത്തിലും ഇടപെടലിലും കുറച്ചുനേരം പ്രാർത്ഥനയിലും എന്തെങ്കിലും അദബുകേട് വരുന്നുണ്ടെങ്കിൽ നാഥാ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റബ്ബേ, പുറത്തു തരണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ, ഇജാബത്തിന് നൽകണം റഹ്മാനെ. കുറച്ചുനേരം ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, മഷാഹിന്റെ ഹക്ക് കൊണ്ട്, ഹബീബ റസൂലുള്ളാഹിന്റെ ഹക്ക് ജാബർക്കത്ത് കൊണ്ട്, വിശിഷ്യ പരിശുദ്ധ റമദാന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിലുള്ള എല്ലാ ന്യായമായ കാര്യങ്ങൾക്കും നീ പെട്ടെന്ന് സഫലമാക്കി തരണേ അല്ലാ, ഞങ്ങൾക്ക് കാര്യം സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിന്റെ ഉടനീളം ഒരുപാട് വ്യക്തിത്വങ്ങൾ ദുആ കൊണ്ട് വസീത് ചെയ്തവരുണ്ട്, തിരിച്ച് അങ്ങോട്ട് ദ്വാരക്കാം എന്ന് പറഞ്ഞവരുണ്ട്, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദീനിന്റെ വിഷയത്തിൽ സഹകരിച്ചവർ, എല്ലാവരുടെയും ന്യായമായ കാര്യങ്ങൾ നീ പൂർത്തിയാക്കി കൊടുക്കണേ റബ്ബേ. മാനായ റബ്ബേ, ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ നിന്നോട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് കണ്ണുകൾ കൊണ്ടല്ലേ ഒരുപാട് ഹറാമുകൾ കണ്ടുപോയത് റഹ്മാനെ. ഈ രണ്ട് കാതുകൾ കൊണ്ടാണല്ലോ റബ്ബേ നിനക്ക് ഇഷ്ടമില്ലാത്തത് ചെവി കൊടുത്തത്. അല്ലാ, നാവ് കൊണ്ടും നിനക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ. ഈ ഹൃദയം കൊണ്ട് വേണ്ടാത്തത് ഒട്ടനവധി ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട് റഹ്മാനെ. പുറച്ചുനെ ദുനിയാവിന്റെ മേൽ ജീവിക്കുമ്പോ ദുനീവ്യവേജി ചിന്ത കൊണ്ട് ജീവിച്ച് നടന്നവരാണ്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ പടച്ചുനെ സംഭവിച്ച് പോയിട്ടുണ്ട്. അല്ലാഹുവേ, പറ്റിപ്പോയതാണ് റബ്ബേ. ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, മഷാഹിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പ് തരണേ അല്ലാ. ഒരിക്കലും ഞങ്ങളെ നീ വെറുക്കരുത് റഹ്മാനെ, ഒരിക്കലും ഞങ്ങളെ നീ ക്ഷമിക്കല്ലേ അല്ലാ, ഒരിക്കലും ഞങ്ങൾ ഒഴിവാക്കരുത് റഹ്മാനെ. ഈ പാപികളായ ഞങ്ങളെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം നിന്റെ ഇഷ്ടദാസന്മാരെ കൂട്ടത്തിൽ ഞങ്ങൾ ചേർത്തി തരണേ അല്ലാ. മരിക്കുമ്പോ ഈമാൻ സലാമത്തായി മരിപ്പിക്കണേ റബ്ബേ. അല്ലാഹുവേ, ജീവിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞാലും ഒരാൾക്കും ഞങ്ങളെ കൊണ്ട് ഒരണുമണിത്തൂക്കം ഒരു വിഷമം ഇല്ലാത്ത അന്തരീക്ഷത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങൾ ഒരാളും വെറുക്കുന്ന അവസ്ഥ വരാതെ കാത്തോളണേ റബ്ബേ. അല്ലാ, ഞങ്ങളെ കുട്ടികൾക്കും, ഞങ്ങളെ ഭാര്യക്ക്, പടച്ചോനെ കുടുംബത്തിനേക്ക്, കൂട്ടുകാർക്ക്, നാട്ടുകാർക്ക്, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും അല്ലാഹുവെ ഒരണുമണിത്തൂക്കം വെറുപ്പിക്കുന്ന അവസ്ഥ ഇല്ലാതെ ഞങ്ങളെ കാത്തോളണേ അല്ലാ. ഞങ്ങളെ കുടുംബം ഞങ്ങളെ കൊണ്ട് കുടുങ്ങി എന്ന് പറയുന്ന അവസ്ഥ എത്താതിരിക്കാൻ കാവൽ കൊണ്ട റബ്ബേ. അല്ലാഹുവേ, മഷാഹിന്റെ കാവല്, എന്റെ ഔദാര്യം കൊണ്ട് തണൽ നീ നൽകണേ അല്ലാ. മാനായ റബ്ബേ, മരിക്കുന്നത് വരെ അഭിമാനികളായി ജീവിക്കാനുള്ള തോഫീക്ക് നീ നൽകണം റബ്ബേ. അല്ലാഹു, അമലിനെ തൊട്ട് ഇബാദത്തിനെ തൊട്ട് മടിയില്ലാതെ ഊർജ്ജസ്വരതയോടുകൂടെ അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള തോഫീക്ക് നീ നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഇഖ്ലാസ് ഇല്ലാത്ത ജാഹിലിയങ്ങളാണ് റബ്ബേ, ഖുശു ഇല്ല റബ്ബേ, തഖ്വ ഇല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ ഇല്ല റബ്ബേ. അല്ലാഹുവേ, നീ തന്നിട്ടല്ലാതെ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല റബ്ബേ. മൗലാന്റെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണം റബ്ബേ. ബദരീങ്ങളെ ഹക്ക് കൊണ്ട് നീ ഞങ്ങൾക്ക് ഈമാൻ കൊണ്ട റബ്ബേ. ഇഖ്ലാസ് നൽകണേ അല്ലാ, ഖുശു നൽകണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ യഥാർത്ഥ അടിയാറുകളിൽ, യഥാർത്ഥ ഇഷ്ടദാസരിൽ ഞങ്ങൾക്ക് നിസ്ഥാനം നൽകണം റബ്ബേ. വഷളാക്കല്ല റബ്ബേ, ദുനിയാവിൽ ആഖിറത്തിലും വഷളാകാതെ കാത്തോളണേ റഹ്മാനെ. പുറച്ചോനെ മുത്ത് ഹബീബിന്റെ ബദരീങ്ങളെ മഷായിഖിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളെ ഹൃദയം നീ തവാലു നിറച്ചു തരണല്ല. അല്ലാഹുവേ, റിയാ കൊണ്ടും അനാനിയത്ത് കൊണ്ടും, അനാനിയത്ത് കൊണ്ടും, ഫഖർ കൊണ്ടും കുമിഞ്ഞു കൂടിയിരിക്കുക. അല്ലാഹുവേ, മറ്റുള്ളവരുടെ നന്മയിൽ അസൂ എന്ന ദുഷിച്ച ചിന്ത ഞങ്ങളിൽ കയറി കൂടുന്നുണ്ട്. അല്ലാഹുവേ, എല്ലാം ഒഴിവാക്കി ഞങ്ങളെ ഹൃദയം സ്ഫുടം ചെയ്തെടുത്തുകൊണ്ട് അല്ലാ ഹൃദയം നീ നന്നാക്കി തരണല്ല. അലിമീങ്ങളെയും സദാത്തീങ്ങളെയും മഹാന്മാരെയൊക്കെ സ്നേഹിക്കാനും ആദരിക്കാനും ഒരു കൽബ് ഞങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ഒരാളും ഞങ്ങളെയും വെറുക്കാതെ, ഒരാളെ ഞങ്ങളും വെറുക്കാത്ത അവസ്ഥയെ ജീവിപ്പിക്കണേ റബ്ബേ. മാനായ റബ്ബേ, മരണം വരെ സ്വന്തം കാര്യം സ്വന്തം നിർവഹിക്കാനുള്ള ആരോഗ്യം നൽകണേ റബ്ബേ. കിടന്ന കിടപ്പിന് മലവും മൂത്രവും പോകുന്നൊരവസ്ഥ വന്നു ചേർന്ന കഴിഞ്ഞല്ലോ റബ്ബേ, അത് വരാതെ കാത്തോളണേ അല്ലാ. അല്ലാഹുവേ, പല ആൾക്കാരും രോഗം കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ശിഫക്ക് വേണ്ടി വരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാവരുടെ രോഗങ്ങൾക്ക് ശിഫ നീ നൽകാറുമ്പേ. അല്ലാഹുവേ, കൊറോണ എന്ന രോഗം ഇപ്പോ വല്ലാതെ പ്രയാസപ്പെട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കൊറോണയെ ഞങ്ങൾ പഴികാരല്ല റബ്ബേ. നിന്റെ വിധി ഹൈരിഹി വ ശരിഹി മിൻ അല്ലാഹി തആല, ഖൈറും ഷർറും അല്ലാഹ് അന്റെ എന്നാണല്ലോ റബ്ബേ.
അല്ലാഹുവേ, എന്റെ തീരുമാനത്തിൽ ഞങ്ങൾ പഴികാര്യല്ല. പക്ഷെ ഇപ്പോ ഓരോരുത്തരും വിഷമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ കേട്ടുകൊണ്ടിരിക്കുമ്പോ അല്ലാഹുവേ സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എത്ര ആൾക്കാരാ മരണപ്പെട്ടു പോകുന്നത്. അല്ലാഹുവേ ശ്വാസം കിട്ടാതെ, ഓക്സിജൻ ഇല്ലാതെ പടച്ചവനെ കിടന്ന് വിറങ്ങലടിച്ച് മരിക്കുന്ന രംഗങ്ങൾ ഇന്ന് മൊബൈലിലൂടെയും അനുബന്ധമായിട്ടുള്ള രംഗങ്ങളൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പോ മനസ്സിലോ വല്ലാതെ വിഷമമായി കൊണ്ടിരിക്കണം റബ്ബേ. അല്ലാഹുവേ എന്തായാലും അതൊരു മനുഷ്യനല്ല റബ്ബേ, ജീവിയാണല്ലോ റബ്ബേ. ഒഴിവാക്കി തരണേ റബ്ബേ, മദീങ്ങളെ ഹക്ക് കൊണ്ട് കൊറോണയൊന്നും ഇല്ലായ്മ ചെയ്ത് തരണേ റബ്ബേ. അല്ലാഹുവേ ജീവിക്കുന്ന കാലം ഞങ്ങൾക്ക് ആരോഗ്യം നൽകണം റബ്ബേ. ഇനി ഇങ്ങനത്തെ ഒരു പരീക്ഷ നീ തരല്ല റബ്ബേ. ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ കാരണം കൊണ്ടാണെങ്കിൽ അല്ലാഹുവേ ഞങ്ങളെ മശായഖ് പടച്ചവരെ സംശുദ്ധരാണല്ലോ റബ്ബേ, അവരെ ഹക്ക് കൊണ്ടെങ്കിലും ഈ കൊറോണയൊന്നും ഇല്ലായ്മ ചെയ്തതാണ്. എന്താ ഇങ്ങനത്തെ ഒരു പരീക്ഷണം തരില്ല റബ്ബേ. കാലവർഷക്കെടുതിയും വരാതെ കാത്തോളരെ. എന്താ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ അവസാനം വരെയും കുടുംബത്തെ പോറ്റാൻ ആവശ്യമായ ഹലാലായ സമ്പാദ്യം നീ നൽകണേ. എന്താ സമ്പാദിക്കാനുള്ള ആശയത്ത് നൽകണേ. എന്താ അല്ലാഹുവേ ഓരോരുത്തരുമുള്ള എന്തൊക്കെ രോഗമാണോ ഒക്കെ കാലിന്റെ മുട്ടിന് വേദന ഉള്ളവരുണ്ട്, ഊരവേദന ഉള്ളവരുണ്ട്, കണ്ണിനും കാതിനും കയ്യിനും മൂക്കിനും നാക്കിനും പല്ലിനും പിരടിക്കും ചുമലിനും എല്ലിനും ഞരമ്പിനും മാംസത്തിനും മജ്ജക്കൊക്കെ വേദന ഉള്ളവരുണ്ട് റബ്ബേ. ഓരോ രോഗങ്ങളും ഓരോരുത്തർ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ മനസ്സിന് വല്ലാത്ത വിഷമം ഉണ്ടായി പോകുന്നുണ്ട് റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ കൊണ്ട് എന്തിനാണ് സാധ്യമോ ഒന്നുമില്ലല്ല റബ്ബേ. കാണുമ്പോ നിന്നോട് ദുആക്കല്ലാതെ വേറെ ഒന്നിനും ഞങ്ങളെ കൊണ്ട് കഴിയില്ല റബ്ബേ. നിന്റെ കഴിവ് അപാരമാണല്ലോ റഹ്മാനെ. പാവങ്ങളായിട്ടുള്ള എല്ലാ രോഗികളുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്ക റബ്ബേ. ഒരാളും ദുരിതത്തിലാവാതെ നീ കാത്തോളണ റബ്ബേ. അല്ലാഹുവേ ഈ പ്രാർത്ഥന സ്വീകരിക്ക റബ്ബേ, സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ വീടുകളിലൊക്കെ ചില ആൾക്കാരൊക്കെ ചില വീട്ടിലെ രോഗികളെ കാണാൻ പോകുമ്പോ ചില ഉമ്മമാരൊക്കെ മൂക്കിലൂടെ പൈപ്പൊക്കെ ഇട്ടുകൊണ്ടുള്ള അന്തരീക്ഷം കാണുമ്പോ ചില ഉപ്പമാരൊക്കെ പടച്ചോനെ കടക്കയില് അല്ലെ കട്ടിലെ കടത്തിക്കൊണ്ട് ചെന്ന് നോക്കുമ്പോ ഉപ്പയൊന്നും മരിച്ചു കിട്ടാന്ന് വർക്കണെന്ന് പറയുന്ന അത്തരത്തിലുള്ള വസീത് കേൾക്കുമ്പോ തന്നത് പോവാണ് റബ്ബേ. പടച്ചോനെ അത് ഇഷ്ടക്കുറവുണ്ടല്ല, പക്ഷെ കിടത്ത മക്കൾക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് ഈ ഹൈമാ സലാമത്തായി മരിക്കാൻ വേണ്ടി വസീത് ചെയ്യാണ്. അല്ലാഹുവേ എല്ലാ രോഗങ്ങളും നിശ്ചിഫയാക്കണപ്പേ. നീ ഷാഫിയാണ്, കാഫിയാണ്, മന്നാനെ ഷിഫയാക്കണേ. അല്ലാ എല്ലാവർക്കും പരിപൂർണ ആരോഗ്യം നൽകി അനുഗ്രഹിക്കണപ്പേ, അനുഗ്രഹിക്കണേ. അല്ലാ മാനസികമായി പ്രയാസപ്പെടുന്നവരുണ്ട്, അതൊക്കെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണം. മരണം വരെയും സമാധാനം നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. കുടുംബ അന്തരീക്ഷം റാഹത്തിലാക്കണേ. എന്താ ഭാര്യവർത്ത ബന്ധത്തിലും കൂടപ്പിറപ്പിങ്ങൾക്കിടയിലും അയൽവക്കാർക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും സുഹൃത്തു ബന്ധങ്ങൾക്കിടയിലും മാതാപിതാക്കളും മക്കളും തമ്മിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം റാഹത്തിലാക്കി പരസ്പരത്തിൽ സ്നേഹത്തിലാക്കണേ. എന്താ വിശ്വാസം നൽകണ റബ്ബേ. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കിയിട്ട് നല്ല മനസ്സിന്റെ ഉടമകളായി ഞങ്ങൾ ഓരോരുത്തരെയും മാറ്റി തന്നെ റബ്ബേ. ഒന്നാ പ്രാർത്ഥന നീ കേൾക്കുന്നുണ്ടല്ലോ റഹ്മാനെ. അല്ലാഹുവേ ഇഖ്ലാസ് കുറഞ്ഞവരാണ്, നീ ഒരിക്കലും തട്ടരുത് കേട്ടോ റബ്ബേ. ബദരീങ്ങളെ മുൻനിർത്തി മശായിഖിനെ മുൻനിർത്തി കണ്ട് മുത്ത് ഹബീബിന്റെ നാമം ചൊല്ലി ദുആഹർക്കുക. നീ ഉത്തരം തരുമെന്ന ശുഭ പ്രതീക്ഷയോട് കൂടെ ചോദിച്ചുകൊണ്ടിരിക്കുക. പടച്ചോ നീ ഗ്രാമീൺ പറയുന്ന ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമകളുണ്ട്. ആ സാധുക്കൾ ബർക്കത്തും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ജാമത്തിൽ നൽകണേ. അല്ലാഹുവേ ബഹുമാനപ്പെട്ട മുസ്തഫ ഉസ്താദ് പറയണ്ടായി, അദ്ദേഹം ജോലി ചെയ്യുന്ന ഭാഗത്ത് 144 അങ്ങനെ ഏതൊക്കെ ഭാഗത്താണോ ക്വാറന്റൈന് കണ്ടെയ്ൻമെന്റ് സോൺ എന്നൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് ഫതഹാക്കി തരണം റബ്ബേ. അല്ലാഹുവേ ഇനി ഞങ്ങൾക്ക് വരാൻ പോകുന്നതായിട്ടുള്ള ചെറിയ പെരുന്നാൾ അനുബന്ധമായിട്ടുള്ള ഓരോ ദിവസങ്ങളിലും പള്ളികളിലേക്ക് പോകുന്നതിന് മുടക്കമില്ലാതെ നിക്കാവൽ നൽകണേ റബ്ബേ, അനുഗ്രഹിക്കണേ. അല്ലാ ഖൈർ നൽകണം റഹ്മാനെ. ഈ പുണ്യമാക്കപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഓരോ വ്യക്തിത്വങ്ങൾ ആർക്കൊക്കെയാണോ സാമ്പത്തിക പ്രതിസന്ധി കടം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടാവും പടച്ചോനെ, അവരെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ കടം കൊടുത്ത് തിരിച്ചു കിട്ടേണ്ടവരുണ്ടെങ്കിൽ അതൊന്ന് പെട്ടെന്ന് തിരിച്ചു കിട്ടാനും സഹായിക്കണം റബ്ബേ. വീടില്ലാത്തവരുണ്ടെങ്കിൽ വീട് കൊടുക്കണം റബ്ബേ. സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ സ്ഥലം നൽകണേ. എന്നാ അതല്ല വീടോ പറമ്പോ വിറ്റു പോകണമെന്ന ലക്ഷ്യം വെച്ചവരുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് വിൽപ്പന നടത്തി കൊടുക്കണം. അല്ലാഹുവേ ഓരോരുത്തർ ചെയ്യുന്ന ജോലികളിൽ ഏർപ്പാടുകളിൽ കച്ചവടങ്ങളിലും ബിസിനസ് കൃഷിയിൽ ഏർപ്പാടുകളിൽ പടച്ചോ നീ വർക്കത്തും ഞാമത്തും റാഹത്തും റഹ്മത്തും നൽകി നല്ല ഉയർച്ച കൊടുക്കണേ. എന്താ എന്തെങ്കിലുമൊക്കെ വാടക കൊടുക്കുന്ന ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ വസ്തുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നീ പെട്ടെന്ന് വാടക പോകാനും സഹായം ചെയ്തു കൊടുക്കണേ. വിവാഹ പ്രായമായ സഹോദര സഹോദരിമാരുണ്ടെങ്കിൽ പടച്ചോനെ യോജിച്ച ഭാര്യ ഭർത്താക്കന്മാരും നീ നൽകണേ റബ്ബേ. അവരും ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ ബർക്കത്തിന് നൽകണേ റബ്ബേ. അല്ലാഹുവേ കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ നല്ല മക്കളെ കൊടുക്കറബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹോദരന്മാർ ആരെങ്കിലും
പഠിച്ചോനെ ഗർഭിണികളാണെങ്കിൽ സുഖപ്രസവം നൽകണമല്ല. ഞങ്ങളുടെ മക്കളെ ദുനിയാവിനും ആഹ്റത്തുക്കും ഉപകാരപ്പെടുന്ന മക്കളായി വളർത്താനുള്ള തോഫീക്ക് ഞങ്ങൾക്കും വളരാനുള്ള തോഫീക്ക് മക്കൾക്കും നൽകണമല്ല. മഷായിഖിന്റെ മക്കളായി ഞങ്ങളുടെ മക്കളെയും ശിഷ്യയും വളർത്തിക്കൊണ്ട റബ്ബേ, അനെ ഞങ്ങളുടെ മാതാപിതാക്കൾ അല്ലാ, ഞങ്ങൾ ഇങ്ങനെ ഈ അവസ്ഥ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനുള്ള കാരണക്കാർ ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയ്യാണ്. ഉമ്മാക്കും ഉപ്പാക്കും ആഫിയത്തുള്ള ദൂർഘാശ്വാസം നൽകണ റബ്ബേ. അള്ളാഹുവെ, ഒരിക്കലും ഒരു കണ്ണിൽ നിന്ന് കണ്ണിനീര് വരാതെ കാത്തോളണം റബ്ബേ. പാവങ്ങളായ ഞങ്ങൾ ഉപ്പന്റെ ഉമ്മന്റെ ഭാഗത്ത് എന്തെങ്കിലും അനർത്ഥം എനിക്ക് ഇഷ്ടമില്ലാതെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും പാവങ്ങൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ഉമ്മാന്റെ ഉപ്പാന്റെ ദർജ ഉയർത്തണേ അല്ല, ആ ബഹുമാനപ്പെട്ട ഗുരുവന്യന്മാരെ ദർജ ഉയർത്തണേ റബ്ബേ. അവരെ കുരുത്തവും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അള്ളാഹുവെ, ആരുടെങ്കിലും ഉമ്മയോ ഉപ്പയോ കൂട്ടു കുടുംബത്തിൽപ്പെട്ടോ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഖബറുകൾ വിശാലമാക്കണേ റബ്ബേ. ഞങ്ങൾ മരിക്കുമ്പോ അള്ളാഹുവേയും സലാമത്താക്കി നല്ല റാഹത്തോടുകൂടെ മഷായിഖിന്റെ സാന്നിധ്യം കൊണ്ട് നല്ല റാഹത്തോടുകൂടെ കണ്ണടക്കാൻ പുഞ്ചിരിച്ച് നെറ്റിത്തണം വീർത്തു മരിക്കാളോ അതോരും നൽകടേ റബ്ബേ. പടച്ചറബ്ബെ, ഞങ്ങളും മരിച്ച് ഖബറിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്കും ഇതുപോലെ ദുആർക്കാൻ അഹ്ലു ബൈത്തിനെ കൊണ്ട് ആലിമീങ്ങളെ കൊണ്ടും പടച്ചോനെ അമൽ ചെയ്യുന്ന സ്വാലിഹീങ്ങളെ കൊണ്ടും ഞങ്ങൾക്ക് നീ ധന്യമാക്കി തരണം റബ്ബെ. ആഹ്റത്തിൽ വരുമ്പോ അറശിന്റെ തണൽ നൽകണോ റബ്ബെ. നിന്റെ ഹിസാബും നിന്റെ മീസാനും അനുകൂലമാക്കണമല്ല. ഞങ്ങളെ ഹബീബായ തിരുനബിയുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കൊടുക്കാനും അവിടുത്തെ ശഫാഅത്തിലോളമായ സ്ഥാനം കിട്ടാനും അള്ളാഹുവെ നീ കൃപ ചെയ്യണേ റബ്ബേ. സിറാത്ത് പാല് മുറിച്ചു കിടക്കുമ്പോ പടച്ചുണേ ഞങ്ങളെ മൗലാന്റെ പിറകിലായിക്കൊണ്ടും ഞങ്ങൾക്ക് നല്ല റാഹത്തോട് ജന്നത്തിൽ ഫിർദൗസിലെ കണിയാണ് തൂഫിയെ കണി നൽകണേ റബ്ബേ. അതിലുപരി നിന്റെ ലിഖാവ് നൽകണേ അള്ളാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب من تعلق بنا ورقاب أهلنا ورقاب من أوصانا ورقاب من أحبنا ورقاب من عانانا ورقاب من أطعمنا من الديون والمظالم والنار. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين امين برحمتك يا ارحم الراحمين ويا اكرم الاكرمين بفضل صلى الله على محمد صلى الله عليه وسلم.